ಶ್ರೀ ಸದ್ಗುರು ಚರಣಾರವಿಂದಾಭ್ಯಾಂ ನಮಃ. ಗುರುಬ್ರಹ್ಮ ಗುರುರ್ವಿಷ್ಣು ಗುರುರ್ದೇವೋ ಮಹೇಶ್ವರ ಗುರುಸಾಕ್ಷಾತ್ ಪರಂ ಬ್ರಹ್ಮ ತಸ್ಮೈ ಶ್ರೀ ಗುರವೇ ನಮಃ. ಗಜಾನನ ಪದ್ಮಾರ್ಕಂ ಗಜಾನನ ಮಹರ್ನಿಶಂ ಅನೇಕದಂತಂ ಭಕ್ತಾನಾಂ ಏಕದಂತಂ ಉಪಾಸ್ಮಹೇ. ಶಿವಂ ಶಿವಕರಂ ಶಾಂತಂ ಶಿವಾತ್ಮಾನಂ ಶಿವೋತ್ತಮಂ ಶಿವಮಾರ್ಗ ಪ್ರಣೇತಾರಂ ಪ್ರಣತೋಸ್ಮಿ ಸದಾಶಿವಂ. ಯಶಿವೋ ನಾಮರೂಪಾಭ್ಯಾಂ ಯಾ ದೇವಿ ಸರ್ವಮಂಗಳ ಅಯೋ ಸಂಸ್ಮರಣಾತ್ ಪುಂಸಾಂ ಸರ್ವತೋ ಜಯಮಂಗಳಂ. ಸದಾಶಿವಸಮಾರಂಭಾಂ ಶಂಕರ ಆಚಾರ್ಯ ಮಧ್ಯಮಾಂ ಅಸ್ಮದಾಚಾರ್ಯ ಪರ್ಯಂತಾಂ ವಂದೇ ಗುರು ಪರಂಪರಾಂ. ಶ್ರುತಿಸ್ಮೃತಿಪುರಾಣಾನಾಮಾಲಯಂ ಕರುಣಾಲಯಂ ನಮಾಮಿ ಭಗವತ್ಪಾದ ಶಂಕರಂ ಲೋಕಶಂಕರಂ. ಶಂಕಾರೂಪೇಣ ಮಚ್ಚಿತ್ತಂ ಭಂಗೀಕೃತಮಭೂದ್ಯಯಾ ಕಿಂಕರೀಯಸ್ಯ ಸಾಮಾಯಾ ಶಂಕರಾಚಾರ್ಯಮಾಶ್ರಯೇ. ಅಜ್ಞಾನಾಂ ಜಾಹ್ನವೀತೀರ್ಥಂ ವಿದ್ಯಾತೀರ್ಥಂ ವಿವೇಕಿನಾಂ ಸರ್ವೇಷಾಂ ಸುಖದಂ ತೀರ್ಥಂ ಭಾರತೀತೀರ್ಥಮಾಶ್ರಯೇ. ವಿದ್ಯಾವಿನಯ ಸಂಪನ್ನಂ ವೀತರಾಗಂ ವಿವೇಕಿನಂ ವಂದೇ ವೇದಾಂತ ತತ್ವಜ್ಞಂ ವಿಧುಶೇಖರ ಭಾರತೀಂ. ಎಲ್ಲಾ സജ്ജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണം വന്ദേ എന്ന ഈ ഗ്രൂപ്പിൽ ഒരു ഈ തരത്തിലുള്ള സൽക്കഥ പാരായണം, സൽക്കഥാ ശ്രവണത്തിനുള്ളതായ ഒരു സന്ദർഭം വീണ്ടും ലഭിച്ചിട്ടുള്ളതിൽ ആദ്യം തന്നെ ശ്രീ സക്ഷാൽ ഭഗവത് പദാരവിന്ദങ്ങളിൽ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വളരെ ക്ലേശം നിറഞ്ഞതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഈ കൊറോണ എന്നുള്ളതിൻ്റെ വകഭേദങ്ങൾ ഭൂമിയിലെമ്പാടും പരന്ന് ജനങ്ങളെ മുഴുവനും ദുഃഖത്തിലും ദുരിതത്തിലും ആഴ്ത്തുന്നതായ ഈ സന്ദർഭത്തിൽ നാം പുരാണപ്രസിദ്ധമായ ആ കഥ അമൃതമഥന കാലത്ത് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ആ കാടകൂടമെന്ന ആ മഹാവിഷത്തെ പാനം ചെയ്ത് തൻ്റെ കണ്ഠത്തിൽ നിർത്തി നീലകണ്ഠം കാലകണ്ഠം എന്ന ആ വിശേഷണങ്ങൾക്ക് ബഹുമതി ആർജിച്ചതായ ആ ഒരു കഥ ഓർത്തുകൊണ്ട് നമുക്ക് ഈ സന്ദർഭത്തിൽ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്താണ് ചെയ്യേണ്ടത്? സക്ഷാൽ ശ്രീ ഭഗവാന്റെ ചരണാരവിന്ദങ്ങളെ മുറുകെ പിടിക്കുക, അതുമാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ശങ്കരഭഗവത്പാദർ രചിച്ചതായ ശിവാനന്ദലഹരി എന്ന ആ സുന്ദരമായ ആ ശതകം, 100 ശ്ലോകങ്ങൾ ഉൾപ്പെടുന്നതായ ആ ശതകം നമുക്ക് പഠിച്ച് യഥാശക്തി യഥാമതി അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കടന്ന് നമുക്ക് ഭഗവാന്റെ ദിവ്യ ഗുണാനുഭവങ്ങൾ നമുക്ക് കീർത്തിച്ചുകൊണ്ടും ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ മച്ചിത്താഹ മദ്ഗതപ്രാണാഹ ബോധയന്ത പരസ്പരം കഥയന്തി ജമാം നിത്യം പുഷ്യന്തി ജരമന്തിച്ച എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ആ ഭഗവത് കഥ പാരായണം, ശ്രവണം, ആലാപം ഇവ കൊണ്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ ശിവാനന്ദ ലഹരി എന്ന ഈ ഭഗവത്പാദ രചിച്ച ഈ സ്തോത്രം ഭക്തിരസം എന്ന ആ ഒരു രസത്തിൻ്റെ അതിൻ്റെ വശ്യത മുഴുവനും ആവാഹിച്ചുകൊണ്ട് 100 ശ്ലോകങ്ങളിലൂടെയും കടന്നുപോകുന്നതായ ഭക്തിയുടെ വിവിധ തലങ്ങളെ സ്പർശിച്ചുകൊണ്ടുള്ളതായ ഈ ഒരു സ്തോത്രം നമുക്ക് ഒരേ സമയത്ത് അനുഗ്രഹവും ആനന്ദവും നൽകട്ടെ
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇത് തുടങ്ങാം. ഒരിക്കൽ കൂടി ഇവിടെ ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ വിനീതമായ കൂപ്പുകൈ അറിയിച്ചുകൊണ്ട് ഞാൻ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം അതിരിയം. ഭഗവാൻ ശ്രീ പരമേശ്വരനെയും ശ്രീ പരമേശ്വരനിൽ തന്നെ അന്തർലീനമായിരിക്കുന്നതായ ചിച്ഛക്തിയായ സാക്ഷാത് പരമേശ്വരി ദേവിയെയും ശ്രീ ഭഗവതി ദേവി ശ്രീ പാർവതി ദേവി എന്നൊക്കെ നാം പ്രകീർത്തിക്കുന്ന സാക്ഷാൽ ശക്തിസ്വരൂപിണിയായ സർവമംഗളയായ ആ ദേവിയെയും ഇവിടെ സ്തുതിക്കുകയാണ്. ആ ദിവജനത്തിലൂടെ സിദ്ധാന്തമനുസരിച്ച് ഭഗവത്പാദരുടെ സിദ്ധാന്തമനുസരിച്ച് ഉപനിഷത്വങ്ങളുടെ സാരമായ ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന വേദവാക്യത്തിൻ്റെ തത്വം മുഴുവൻ ഉൾക്കൊള്ളുന്നതായ സിദ്ധാന്തം പ്രജ്ഞാനം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ എന്ന ജീവബ്രഹ്മ ഐക്യബോധകമായ മഹാവാക്യങ്ങളുടെ സാരം അദ്വൈതമാണെന്ന ആ പരമാർത്ഥം നമുക്ക് ഭാഷ്യങ്ങളിലൂടെ ബ്രഹ്മസൂത്ര ഉപനിഷത് ഭഗവത്ഗീത ഭാഷ്യങ്ങളിലൂടെ നമുക്ക് ഉപദേശിച്ചരുളിയതായ ഭഗവത്പാദർ ഈ തത്വം ഈ അദ്വൈത തത്വം അഥവാ ഈ ജ്ഞാനമാർഗം വിശുദ്ധമായ ജ്ഞാനമാർഗം സാധാരണക്കാരായ ആളുകൾക്ക് ജനങ്ങൾക്ക് എത്രമാത്രം പ്രാപ്യമാണ് അവർക്ക് എത്രമാത്രം ഇത് പ്രയോജനത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ആ ഒരു ദയവ് തോന്നി അദ്ദേഹം സാധാരണ ജനങ്ങൾക്കായി അദ്ദേഹം ഷൺമതങ്ങളിലൂടെ സഗുണമായ ഒരു ഉപാസനാ രീതിയും അദ്ദേഹം ഉപദേശിച്ചു. ആ ഉപദേശങ്ങളിൽ സഗുണോപാസനയിൽ ഈശ്വരനെ ഒരു രൂപം ഒരു നാമം നൽകി ഉപാസിക്കുക എന്നുള്ളതാണ്. ജീവാത്മാവ് പരമാത്മാവ് എന്നിവ പ്രത്യേകം നിലനിന്നുകൊണ്ട് ജീവാത്മാവ് ജീവതത്വത്തിൽ നിൽക്കുന്ന ജീവനാണ് ഞാൻ ഈശ്വരനിൽ നിന്നും ഭിന്നനാണ് എന്ന ആ ഒരു ബോധം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ തനിക്ക് കരണീയമായിട്ടുള്ളത് ഈശ്വര ഭജനം മാത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് മനസ്സിലാക്കുന്നത് വേദാന്ത ശ്രവണത്തിലൂടെയും ഗുരുവാക്യശ്രവണത്തിലൂടെയും ആണെന്നുള്ള ആ സമ്പ്രദായത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വരനെ ഭജിക്കുന്നു. ക്രമേണ ഈ സഗുണോപാസനയുടെ ഒരു പാരമ്യത്തിൽ ഈശ്വരാനുഗ്രഹം കൊണ്ടും ഗുരു അനുഗ്രഹം കൊണ്ടും ലഭിക്കുന്നതായ അദ്വൈതജ്ഞാനം അത് നിർഗുണ ഉപാസനയായി ക്രമേണ ആ നിർഗുണമായ നിഷ്കളമായ ശിവതത്വത്തിൽ തന്നെ ലയിക്കുന്നു. അതേസമയം ഈ പ്രാപഞ്ചിക ജീവിതത്തിൽ കഴിയുന്നവരായ നമുക്ക് ഈ ഒരു ഉപാസനാ മാർഗം സഗുണോപാസന ഇത് അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്നതായ മാർഗം. കാരണം പ്രപഞ്ചത്തിൽ ഇവിടെ മനുഷ്യനാണ് ഈ വിവേചന ബുദ്ധി ലഭിച്ചിട്ടുള്ളത്. അനേകം ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങൾക്കെല്ലാം തന്നെ വളരെ പരിമിതമായ ബുദ്ധിയും പരിമിതമായ ശക്തിയും മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ വിവേകം എന്ന ഈ ഒരു വിശേഷ സിദ്ധി ലഭിച്ച ആ മനുഷ്യൻ ആ വിവേക എങ്ങനെ
തൻ്റെ ശ്രേയസ്സിന് ഉപകാരകമാക്കി തീർക്കണം എന്ന്. ശ്രേയസ് എന്ന് പറയുന്നത് സാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരം. അങ്ങനെ അതിനെ എങ്ങനെ ഈ വിവേകത്തെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ബുദ്ധി മനുഷ്യന് മാത്രമാണുള്ളത്. ഭാഷ മനുഷ്യനാണുള്ളത്. ആ ഭാഷയിലൂടെ നമുക്ക് ലഭിച്ച ഏത് ഭാഷയായാലും, ഭാഷാ രൂപ എന്നാണല്ലോ സാക്ഷാത് ജഗദീശ്വരിയെ നാം വർണ്ണിക്കുന്നത്, ഭാഷാരൂപ ബൃഹത് സേന. അപ്പോൾ ഈ ഭാഷയിൽ, അത് ഏത് ഭാഷയുമാകട്ടെ, സംസ്കൃതമാകാം, മലയാളമാകാം, തമിഴാവാം, ഏത് ഭാഷയിലായാലും, ആ വാക്കുകളിലൂടെ ഈശ്വരനെ കീർത്തനം ചെയ്യുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ഭഗവത്പാദർ സാധാരണ ജനങ്ങളായ നമ്മെപ്പോലുള്ളവരുടെ ആ ഒരു നമ്മോടുള്ള അനുഗ്രഹം കൊണ്ട് ഭഗവത്പാദർ ഈ സ്തോത്രങ്ങൾ നാം എന്നും നിത്യം എന്നും പാരായണം ചെയ്യുന്നതിന് ഉതകുന്ന രീതിയിൽ അദ്ദേഹം നമുക്ക് ആ ശ്ലോകങ്ങളെല്ലാം രചിച്ച് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. ഇവിടെയാണ് ഈ ശിവാനന്ദലഹരി, സൗന്ദര്യലഹരി, വിഷ്ണുപാദാദി കേശസ്തോത്രം, ശിവപാദാദി കേശസ്തോത്രം തുടങ്ങി ഈ സ്തോത്രങ്ങൾക്കെല്ലാം ഇവിടെയാണ് അതിൻ്റെ സാങ്കത്യം വളരെ പൂർണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശിവാനന്ദലഹരി എന്ന് പറയുമ്പോൾ ശിവൻ എന്ന ആ തത്വത്തെ നാം ഉണരുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ ആനന്ദം ആനന്ദലഹരി എന്ന് നാം മനസ്സിലാക്കാം. പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാം, ക്രമേണ നമുക്ക് അതിൻ്റെ അർത്ഥ തലങ്ങളിലേക്ക് കടക്കാം. ഇവിടെ നിഷ്കലനായ ശിവൻ, നിഷ്കലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ശിവൻ ഏകനാണ്, അദ്വയനാണ്. ആ ശിവതത്വം തന്നിൽ തന്നെ അന്തർലീനമായ ശക്തിയെ, ശിവശക്തിയെ തന്നിൽ നിന്നും വ്യത്യാസപ്പെടുത്തിക്കൊണ്ട്, തന്നിൽ നിന്നും ഭിന്നമായി പ്രദർശിപ്പിക്കുമ്പോൾ ശക്തി എന്നൊരു ആ ഒരു പ്രത്യേകത ഉണ്ടാകുന്നു. തന്നിൽ നിന്നും ഭിന്നമാണ് ശക്തി എന്ന് പ്രദർശിപ്പിച്ചുകൊണ്ട്, അതായത് ഈ ബഹുസ്യാം പ്രജായേതി എന്ന് ഉപനിഷത്തുകളിലൊക്കെ പറയുന്നുണ്ട്. നാനാ ശുശ്രൂഷാ രസഹ എന്ന് നാരായണഭട്ടതിരി പറഞ്ഞിട്ടുണ്ട്. ഒരു സൃഷ്ടി ഉന്മുഖമായി പ്രവർത്തിക്കുമ്പോൾ ആദ്യം ശ്രീപരമേശ്വരൻ തന്നിൽ നിന്നും ആ സൃഷ്ടിക്കാൻ ഉതകുന്നതായ ശക്തിയെ തന്നിൽ നിന്നും പൃഥകാക്കി, തന്നിൽ നിന്നും വേർതിരിച്ച് ഒന്ന് പ്രദർശിപ്പിക്കുന്നു. ആ ശക്തി സ്വരൂപിണിയായ സ്വരൂപിണിയെ നാം പാർവതിയെന്നും ഭഗവതി എന്നും പല പേരുകളിൽ നാം സ്തുതിക്കുന്നു. ഈ രണ്ടു പേർക്കും ശിവശക്തി സ്വരൂപങ്ങൾക്ക് ആദ്യം ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് ശിവാനന്ദ ലഹരി ആലംബിക്കുന്നത്. അപ്പോ വസ്തുതഃ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ സ്തുതിക്കുന്ന രൂപത്തിലാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അന്തർഗതമായിട്ടുള്ള ശക്തി തത്വത്തെയും കൂടി സ്പർശിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ ശിവാനന്ദലഹരി. കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപഃഫലാഭ്യാം ഭക്തേഷു പ്രകടിതഫലാഭ്യാം ഭവതു മേ ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം ഹൃദി പുനർഭവാഭ്യാം ആനന്ദ സ്ഫുരദനുഭവാഭ്യാം നതിരിയം. സാക്ഷാൽ ശിവാഭ്യാം ഇയം മേ നതിർഭവതു എന്നാണ്. വളരെ മനോഹരമായ ഒരു ശ്ലോകം. ഇതിലെ ആ ഒരു പ്രാസഭംഗി അതിൻ്റെ സാഹിത്യപരമായ മേന്മയെ പ്രദർശിപ്പിച്ചു തരുന്നു. അനേകം ശ്ലോകങ്ങൾ സാഹിത്യപരമായി നാം ഈ സ്തോത്രത്തെ സമീപിക്കുമ്പോൾ അനേക തരത്തിലുള്ളതായ മേന്മ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവസാനം
സർവാലങ്കാരയുക്തം എന്ന് പറയുന്ന ഒരു ശ്ലോകത്തിൽ കവിതാ വനിത ആ കവിതയുടെ ഗുണം സാഹിത്യത്തിന്റെ ഗുണം എങ്ങനെയായിരിക്കണം എന്ന ഒരു ശ്ലോകത്തിലൂടെ ശ്ലേഷത്തിലൂടെ ശങ്കരഭഗവത്പാദർ സമർത്ഥിച്ചു തരുന്നു. കലാഭ്യാം ചൂടാലങ്കൃത ശശി കലാഭ്യാം, ശ്രദ്ധിക്കുക ആ ഒരു ഒരു പ്രാസഭംഗി, നിജതപ ഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം. ആദ്യത്തെ പാദത്തിൽ കലാഭ്യാം ചൂടാലങ്കൃത ശശി കലാഭ്യാം, അതെ ആ പ്രാസം. ഇനി നിജതപ ഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം, രണ്ടാമത്തെ വരിയിൽ ഫലാഭ്യാം എന്നുള്ള ആവർത്തനം. ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം, ഒന്നാമത്തെ പാദത്തിൽ ശിവാഭ്യാം എന്ന പദത്തിന്റെ ആവർത്തനം. ഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം, നാലാമത്തെ വരിയിൽ ഭവാഭ്യാം എന്ന പദത്തിന്റെ ആവർത്തനം. ഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം അതിരിയം. ശിവാഭ്യാം ഈ യം മേ നതിർഭവത്തു എന്നാണ് എന്റെ ഈ നമസ്കാരം ശിവാഭ്യാം പാർവതി പരമേശ്വരന്മാർക്കായി തീരട്ടെ എന്നാണ് പ്രാർത്ഥന. യ ശിവോ നാമരൂപാഭ്യാം യാ ദേവി സർവമംഗള തയോ സംസ്മരണ പുംസാം സർവതോ ജയമംഗളം. ഇതൊരു പ്രാർത്ഥനാ ശ്ലോകം. ഞങ്ങളുടെ സമ്പ്രദായത്തിലൊക്കെ, തമിഴ് സമ്പ്രദായത്തിലൊക്കെ, ഏതൊരു സൽക്കർമ്മവും തുടങ്ങുമ്പോൾ അതിനു മുമ്പ് ഉള്ള ഒരു പ്രാർത്ഥനയിൽ ഇത് അനിവാര്യമായ ഒരു ശ്ലോകമാണ്. യ ശിവോ നാമരൂപാഭ്യാം യാ ദേവി സർവമംഗള. ശിവ യഹ നാമരൂപാഭ്യാം, നാമം കൊണ്ടും രൂപം കൊണ്ടും ശിവൻ എന്ന് മംഗളകാരകൻ എന്നർത്ഥം. ശിവശബ്ദത്തിന് നാം ഇതിനു മുമ്പുള്ള പല സന്ദർഭങ്ങളിലും ശിവ എന്നുള്ള ആ വാക്കിന്റെ ആ പദത്തിന്റെ പൊരുൾ നാം പല രീതിയിലും മനസ്സിലാക്കിയിട്ടുണ്ട്. ശിവ എന്ന് പറഞ്ഞാൽ മംഗളം എന്നർത്ഥം. മംഗളകാരകനായ എങ്ങനെ നാമരൂപാഭ്യാം, നാമം കൊണ്ടും രൂപം കൊണ്ടും, നാമം കൊണ്ട് ശിവൻ എന്ന നാമം കൊണ്ട് മംഗളകാരകൻ, രൂപം കൊണ്ടും മംഗളകാരകൻ. അങ്ങനെ നാമരൂപാഭ്യാം നാമം കൊണ്ടും രൂപം കൊണ്ടും ശിവൻ. യാ ദേവി സർവമംഗള, ഈ ശിവനിൽ നിന്നും അഭൃതസിദ്ധമായി ശിവനിൽ തന്നെ ഉള്ളിൽ തന്നെ നിൽക്കുന്നവളും അതേസമയം ശിവന്റെ ഇംഗിതം കൊണ്ട് താൻ വേറെയാണെന്ന് തന്നെ പ്രദർശിപ്പിക്കുന്നവളുമായ സാക്ഷാത് ശ്രീ പരമേശ്വരി സർവമംഗള. സർവമംഗള എന്ന് തന്നെയാണ് ദേവിക്ക് പേര്. യ ശിവോ നാമരൂപാഭ്യാം യാ ദേവി സർവമംഗള തയോഹ സംസ്മരണാത് പുംസാം. ഈ രണ്ടുപേരെയും ഓർമ്മിക്കുന്നത് കൊണ്ട്, സംസ്മരണം എന്ന് പറയുമ്പോൾ കേവലം ഓർമ്മിക്കുക മാത്രമല്ല, മാനസികവും വാചികവും കായികവുമായ പൂജ, നമസ്കരിക്കുക, അവരുടെ മുന്നിൽ നമസ്കരിക്കുക, അവരുടെ പ്രതീകങ്ങൾക്ക് മുമ്പിൽ നമസ്കരിക്കുക, അവരുടെ നാമം ഉച്ചരിക്കുക, മാനസികമായി അവരെ സ്മരിക്കുക. അങ്ങനെ ത്രികരണ ശുദ്ധിയോടെ ആ സാക്ഷാൽ ശ്രീ പരമേശ്വരനെയും ശ്രീ സർവമംഗളയായ ശ്രീ പാർവതിയെയും ആരാണോ ആരാധിക്കുന്നത് അവർക്ക് സർവതഃ ജയമംഗളം. എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും അവർക്ക് ജയമംഗളം എന്നാണ് ഈ ശ്ലോകം. ഈ ശ്ലോകത്തിന്റെ, ഈ പുരാണങ്ങളിൽ കാണപ്പെടുന്ന ആ ശ്ലോകത്തിന്റെ ഒരു ആശയം കൂടി ഈ ഒരു ആദ്യത്തെ ശ്ലോകത്തിൽ ഭഗവത്പാദർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയേണ്ടത്. കാരണം ശിവാഭ്യാം ശിവ എന്ന് പറയുമ്പോൾ ശിവ ശിവാച എന്ന് ശിവാച ശിവശ്ച ശിവൗ താഭ്യാം ശിവാഭ്യാം. ശിവ എന്നൊരു പേരുണ്ട് ദേവിക്ക്, ശിവാനി എന്നൊരു പേരുമുണ്ട്. ശിവ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീ പരമേശ്വരി, ശിവ ശ്രീ പരമേശ്വരൻ,
ശിവാച ശിവശ്ച ശിവൗ. അവർ രണ്ടുപേർക്കും, ആ പാർവതി പരമേശ്വരന്മാർക്കും, കാളിദാസൻ പറഞ്ഞിട്ടുണ്ട് ജഗതഃ പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ എന്ന ശ്ലോകം, നമുക്ക് വളരെ പ്രസിദ്ധമായ ശ്ലോകമാണ്. വാഗർഥാവിവ സംവൃക്തൗ വാഗർഥ പ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ. വാക്കും അർത്ഥവും ചേർന്ന് നിൽക്കുന്നത് പോലെ വാഗർഥാവിവ സംസൃഷ്ടൗ, വാക്കും അർത്ഥവും ഒന്ന് ചേർന്ന് നിൽക്കുന്നത് പോലെ, വാക്കില്ലാതെ അർത്ഥത്തിന് സ്ഥായിത്വമില്ല, നിലനിൽപ്പില്ല. അർത്ഥം മനസ്സിലാക്കി കൊടുക്കുന്നതിനെയാണ് വാക്കെന്ന് പറയുന്നത്. അപ്പൊ വാക്കും അർത്ഥവും എങ്ങനെ, ഇപ്പോ പശു എന്ന് നാം ഒരു ഒരു മൃഗത്തെ നാം പറയണമെങ്കിൽ ആ പശു എന്നൊരു വസ്തു അവിടെ ഉണ്ടാകണം, ഒരു അർത്ഥം അവിടെ ഉണ്ടാകണം. ആ അർത്ഥത്തിനെ കുറിക്കുന്നതാണ് ഈ വാക്ക്. ഈ വാക്ക് ഏതോ ഒരു വസ്തുവിനെ പ്രതിപാദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വാക്കും അർത്ഥവും തമ്മിലുള്ളതായ ആ ഒരു പരസ്പര പൂരകത്വം അവ പ്രത്യേകമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും താത്വികമായ വിശകലനത്തിൽ അവ ഏകമാണ്. അങ്ങനെ വാഗർഥാവിവ സംപൃക്തൗ വാഗർഥ പ്രതിപത്തയെ, വാക്കുമർത്ഥവും നല്ലപോലെ മനസ്സിലാക്കാൻ, നല്ലപോലെ അവയുടെ പ്രയോഗ ചാതുര്യം മനസ്സിലാക്കി തരാൻ ജഗതഃ പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ. മഹാകവികളെല്ലാവരും ഈ ഒരു ഒന്നു ചേർന്ന് നിൽക്കുന്ന എന്നാൽ പ്രത്യേകം സ്വയം പ്രദർശിപ്പിക്കുന്നതായ ഈ തത്വങ്ങളെ വളരെ മനോഹാരിതയോടെ അവർ വർണ്ണിക്കുന്നുണ്ട്. അതേ ഒരു ഈ ആശയം തന്നെയാണ് ഇവിടെയും. ശിവാഭ്യാം യം മേനതിർഭവതു, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ പാർവതി പരമേശ്വരന്മാർക്കായിക്കൊണ്ട് എന്റെ ഈ നമസ്കാരം എന്ന് പറയുന്നു. ഒരു ഇഷ്ടദേവതാ നമസ്കാരത്തോട് കൂടിയാണ് എപ്പോഴും സ്തോത്രങ്ങൾ ആരംഭിക്കുന്നത്. ഇനി ഇതിന്റെ വിശേഷണങ്ങളാണ് അടുത്തത്. കലാഭ്യാം, കലകൾ ഇനിയും അനവധി പറയേണ്ടതുണ്ട്. ഈ ശിവാഭ്യാം എന്ന് പറഞ്ഞതിന്റെ ഒരു വിശദീകരണം രുദ്രഹൃദയ ഉപനിഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് ശ്രദ്ധിക്കാം. ശ്രീരുദ്ര രുദ്ര രുദ്രേതി യസ്തേ യസ്തം ബ്രൂയാത് വിചക്ഷണ കീർത്തനാത് സർവദേവസ്യ സർവപാപൈ പ്രമുച്യതേ. ശ്രീ പരമേശ്വരന്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നതായ രുദ്രഹൃദയ ഉപനിഷത്തിൽ പറയുന്നുണ്ട്, രുദ്രോ നര ഉമാ നാരി തസ്മൈ തസ്യൈ നമോ നമഃ. രുദ്രൻ എന്ന പുരുഷൻ, ഉമാ എന്ന നാരി, നാം പല രൂപത്തിൽ പാർവതി ഉമാ ഹൈമവതി എന്നൊക്കെ പല രീതിയിൽ ഭവാനി എന്നൊക്കെ നാം വ്യവഹരിക്കുന്നു. രുദ്രോ നര ഉമാ നാരി തസ്മൈ തസ്യൈ നമോ നമഃ. അതിനെ വിശദീകരിക്കുന്നു പൗരാണികമായ സങ്കല്പങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഉപനിഷത്ത്. രുദ്രോ ബ്രഹ്മ ഉമാ വാണി തസ്മൈ തസ്യൈ നമോ നമഃ. രുദ്രനാണ് ബ്രഹ്മാവ്, വാണി സരസ്വതി ആണ് ഉമ. തസ്മൈ തസ്യൈ നമോ നമഃ, അവന് നമസ്കാരം, അവൾക്ക് നമസ്കാരം. തസ്മൈ എന്ന പുല്ലിംഗം, തസ്യൈ എന്ന സ്ത്രീലിംഗം. രുദ്രോ വിഷ്ണു ഉമാ ലക്ഷ്മി തസ്മൈ തസ്യൈ നമോ നമഃ. ഇവ രണ്ടും ചേർന്ന് നിൽക്കുന്നതായ ഈ അവസ്ഥകൾ എവിടെയെല്ലാം കാണുന്നു പ്രപഞ്ചത്തിൽ എന്ന് ആ പുരാണങ്ങളുടെ ഇതിനെ സ്പർശിക്കുന്നതും കൂടിയായ രുദ്രഹൃദയ ഉപനിഷത്തിലെ വരികൾ. രുദ്ര രുദ്രോ വിഷ്ണു ഉമാ ലക്ഷ്മി തസ്മൈ തസ്യൈ നമോ നമഃ. രുദ്ര സൂര്യ ഉമാ ഛായ തസ്മൈ തസ്യൈ നമോ നമഃ. രുദ്രൻ സൂര്യനും ഉമാ ഛായയുമാണ്. ഛായ എന്നത് സൂര്യപത്നി, രണ്ട് പത്നിമാരുണ്ട്, ഛായ എന്നും സപ്ന എന്നും. അതിൽ ഛായ എന്ന പത്നിക്കാണ് ജ്യേഷ്ഠപത്നി. ജ്യേഷ്ഠയായ, അതായത് മൂത്ത ഭാര്യയാണ്. രുദ്ര സൂര്യ ഉമാ ഛായ തസ്മൈ തസ്യൈ നമോ നമഃ.
ருத்ர சோம உமா தாரா தஸ்மை தஸ்யை நமோ நமஹ. இனி சந்திரனே நாம் கணக்கில் எடுக்கும்போ சாட்சா ஸ்ரீருத்ரனான சந்திரன், உமா தாரா சந்திரபத்னியாய தாரா உமா, தஸ்மை தஸ்யை நமோ நமஹ. ருத்ரோ திவா உமா ராத்திரி, தஸ்மை தஸ்யை நமோ நமஹ. ஒரு தினம் என்று நாம் பரையும்போல் ராத்திரியும் பகலும் கூடி சேர்ந்ததானோ, அதில் பகல ஸ்ரீருத்ரனும் ராத்திரி உமையுமான். ருத்ரோ திவா உமா ராத்திரி தஸ்மை தஸ்யை நமோ நம. ருத்ரோ யஜ்ஞ உமா வேதி தஸ்மை தஸ்யை நமோ நம. ருத்ரன் யஜ்ஞவும் உமா யஜ்ஞ வேதியுமான. யஜ்ஞ வேதியும் யஜ்ஞவும் தம்மிலுள்ள ஆ ஒரு அப்ருதக் பத்தமாய அசம்பந்தம். ருத்ரோ யஜ்ஞ உமா வேதி தஸ்மை தஸ்யை நமோ நம. ருத்ரோ வன்னிர் உமா ஸ்வாஹா. இனி சூரியன் சந்திரன் யஜ்ஞம், அடுத்தது அக்னி. ருத்ரோ வன்னி, ருத்ரன் அக்னியான, உமா ஸ்வாஹா அக்னி பத்னியாய ஸ்வாஹா, தஸ்மை தஸ்யை நமோ நம. ருத்ரோ வேத உமா சாஸ்திரம் தஸ்மை தஸ்யை நமோ நம. உமா ஸ்ரீருத்ரன் வேதமானெங்கில் உமா ஆ வேதங்கள் அனுசாசிக்கிறதாய சாஸ்திரம், தஸ்மை தஸ்யை நமோ நம. ருத்ரோ விரக்ஷ உமா வல்லி. இனி சாதாரண நமக்கு வளர பரிதமாய உதாஹரணங்களிலேக்கு கடக்கணும். ருத்ரோ விரக்ஷ, ருத்ரன் ஒரு விரக்ஷமான, உமா வல்லி ஆ விரக்ஷத்தை உணர்ந்து கிடக்கிறதாய ஒரு ஒரு கொடி, ஒரு வல்லியான சாட்சால் உமா, தஸ்மை தஸ்யை நமோ நம. ருத்ரோ கந்த உமா புஷ்பம், ருத்ரன் கந்தமானெங்கில் சாட்சால் உமா அதிலே ஆ கந்தம் வகிக்கிறதாய புஷ்பமான, தஸ்மை தஸ்யை நமோ நம. ருத்ரோ அர்த்தோ அக்ஷர சோமா தஸ்மை தஸ்யை நமோ நம. அங்கே அனவதி இதில் ரீதியில் பரஞ்சு கொண்டு சர்வதேவாத்மகம் ருத்ரம் நமஸ்குரியாத் பிருதக் பிருதக் ஏபிர் மந்திரபதேரேவ நமஸ்யாமி ஈஷ பார்வதீம் என்ன வளரே விஸ்திருதமாய ருத்ர ஹிருதயோபனிஷத்தில் வர்ணிக்கணும். பரஞ்சு வரது எவடையும் ஈ ஸ்ரீ பரமேஸ்வரனும் ஸ்ரீ பார்வதியும் ஒருமிச்ச, எவட ஸ்ரீ பரமேஸ்வரன் உண்டோ அவிட பார்வதி உண்டு, எவட ஸ்ரீ பார்வதி உண்டோ அவிட ஸ்ரீ பரமேஸ்வரனும் உண்டு என்னான நாம் மனசிலக்கேண்டது. இனி கலாபியாம் இவடைக்கு வர, ஈ சிவாபியாம் என்னதிலே விசேஷணங்களாயிட்டுள்ளது. கலாபியாம் கலகள், கலகள் என்று பரையும்போது இவட சாமான்யமாய் வேதம் முதலாய சமஸ்த வித்யாஸ்வரூபன்மராய சிவபார்வதி என்ன அனவதி கலகளுண்டு. வேதம் அதுபோல சாஸ்திரங்கள் புராணங்கள் இத்திஹாசங்கள் சாஹித்யம் கல்பம் சந்தஸ் ஜோதிஷம் தொடங்கி அனவதி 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 கலகளும், நிறம் சங்கீதம் வாத்தியம் இதெல்லாம் வித்தியில் உள்படும். அப்ப வேதம் முதலாய அனவதி கலகளும் என்ன. இனி வேறையும் உண்டு கலகள் எந்தாணும் நமக்கு மனசிலக்காம். குறச்சுகூடி தாத்விகமாக சிந்திச்சால் வன்னி கலகள், சூரியகலகள், சந்திரகலகள் என்ன உண்டு, அக்க தந்திரசாஸ்திரத்தில் பரையுண்டு. வன்னிகலகள் பத்து வன்னிகல, தசகலாத்மக வன்னி சூரியன், துவாதசகலாத்மிகையாய சூரியன், ஷோடசகலாத்மிக கலாவானாய சந்திரன் என்னொக்கே தந்திரசாஸ்திரங்களிலும் ஒக்கே பரையுது. இங்கே நிரவதி கலகள், ஈ கலகளுக்கெல்லாம் அதிஷ்டானமாயிட்டுள்ளது ஈ பரையுந்த சிவபார்வதிமார். இனி நம்ம இதுலேக்கு இறங்கியால் ஈ நம்ம மனுஷீவிதத்தில் நாம் அனுபவிக்கிறதாய மூணு அவஸ்தகள் ஏதெல்லாம், ஜாகிரத் ஸ்வப்னம் சுஷுப்தி. ஈ மூணு அவஸ்தகளிலும் ஓரோ கலகள், நாலு கலகள் உண்டு என்னான பரையுது. உற்பத்தர் ஜாகரோ போதோ வியாவர்த்தர் மனசஸ் சதா
കലാചതുഷ്ടയം ജാഗ്രതാവസ്ഥായാം വ്യവസ്ഥിതം എന്ന്. ഉത്പത്തി ഹി, അത് ഉണ്ടാകുന്നു ജാഗ്രത അവസ്ഥ. ജാഗരഹ, ഉണർന്നിരിക്കുന്നു. ബോധം, അറിവ്. വ്യാവൃത്തർ മനസഹ, മനസ്സിങ്ങനെ ചാടിക്കളിക്കുന്നു. വ്യാവൃത്തി മാറുന്നു. ഇതെല്ലാം ഉണ്ടാകുന്നത് കലാ ചതുഷ്ടയം ജാഗ്രത അവസ്ഥായാം, ജാഗ്രത അവസ്ഥയിലെ കലകളാണ്. ഇനി ജാഗ്രത് സർവഗുണൈഹി പ്രോക്ത, കേവലം ശക്തിരൂപിണി എന്നൊക്കെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ജാഗ്രത് സർവഗുണൈഹി പ്രോക്ത, എല്ലാ ഗുണങ്ങളോടും കൂടിയതാണ് ജാഗ്രത് എന്നും പറയുന്നു. ശക്തിരൂപിണി, ജാഗ്രത അവസ്ഥയിലാണ് നാം ഇവിടെ നമ്മുടെ ഏറിയ പങ്കും നാം കർത്തവ്യം അനുഷ്ഠിക്കുന്നത്. ഇനി സുഷുപ്തിയിലേക്ക് ചെന്നാലോ, മരണം വിസ്മൃതർ മൂർച്ഛ നിദ്രാജ തമസാകൃത സുഷുപ്തേഷു കലാജ്ഞേയ സ്ഥാസർവ ശ്രീ കലാശ്രിതാഹ കലാത്മികാഹ. മരണം, സുഷുപ്തി, സുഷുപ്തി എന്ന് പറയുന്ന വാസ്തവത്തിൽ മരണത്തിന് തുല്യമാണ്. വിസ്മൃതിഹി, എല്ലാം മറന്നുപോകുന്നു. ജാഗ്രത്തിലും സ്വപ്നത്തിലുമുള്ളതായ എല്ലാ കാര്യങ്ങളും മറക്കുന്നു. മൂർച്ഛ, മൂർച്ഛ അനുഭവിക്കുന്നു. നിദ്ര, അതിന് മറ്റൊരു പേര് നൽകുന്നു, നിദ്ര എന്ന്. മരണം വിസ്മൃതർ മൂർച്ഛ നിദ്രാജ തമസാകൃത സുഷുപ്തേഷു കലാജ്ഞേയ സ്ഥാസർവ ശ്രീ കലാത്മിക. ഇത് ശക്തികലകൾ എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ സുഷുപ്തിയിലോ, സുഷുപ്തിയിലും അഭിലാഷോ ഭ്രമശ്ചിന്ത വിഷയേഷു പുനഃസ്മൃതി. അഭിലാഷം, ആഗ്രഹം, നമ്മുടെ പല നമ്മുടെ മനസ്സിൽ അന്തർലീനമായിട്ടുള്ളതായ പല ആഗ്രഹങ്ങളുമാണ് പല രീതിയിൽ സ്വപ്നാവസ്ഥയിൽ ഉദ്ബുദ്ധമാകുന്നത് എന്നാണ് പറയുന്നത്. അഭിലാഷ, ഭ്രമ, ഭ്രമം ഉണ്ടാകുന്നു. കാരണം കാലം കൊണ്ടോ ദിക്കു കൊണ്ടോ ബന്ധിപ്പിക്കാൻ മുടിയാത്തതായ, അതുകൊണ്ട് അത് സാധിക്കാത്തതായ, നമുക്ക് ഒന്നു ചേർക്കാൻ കഴിയാത്തതായ പല അനുഭവങ്ങളും സ്വപ്നത്തിൽ ഉണ്ടാകാറുണ്ട്. ഭ്രമ, ചിന്ത, വിഷയേഷു പുനഃസ്മൃതി. ജാഗ്രത്തിൽ അനുഭവിച്ചതായ വിഷയങ്ങളുടെ വീണ്ടും ഓർമ്മ, ഇവയെല്ലാം ഉള്ളതാണ് കലാചതുഷ്ടയം. ഈ നാല് തരത്തിലുള്ള കലകളാണ് സ്വപ്നത്തിലുള്ളത്. അഭിലാഷോ ഭ്രമശ്ചിന്ത വിഷയേഷു പുനഃസ്മൃതി. അഭിലാഷം, ആഗ്രഹം, ഭ്രമം, ചിന്ത, വിഷയേഷു പുനഃസ്മൃതി. പൂർവം നാം അനുഭവിച്ചതായ, ജാഗ്രത അവസ്ഥയിൽ അനുഭവിച്ചതായ വിഷയങ്ങളെ കുറിച്ചുള്ളതായ വീണ്ടും ഓർമ്മ, ഇവയുടെ എല്ലാം ഒരു സംഘാതമായോ വ്യത്യസ്തമായിട്ടുള്ളതായ ഒരു പ്രകടനമാണ് സ്വപ്നത്തിൽ നടക്കുന്നത്. അങ്ങനെ കലാചതുഷ്ടയം സ്വപ്നാവസ്ഥ എന്നും പറയും നാല് തരം. ഇവിടെ എല്ലാം പറയുന്നുണ്ട്, ശിവരൂപ ശക്തിരൂപ സ്ഥാ കലാ ത്രിപുരാത്മിക. അങ്ങനെ ത്രിപുരം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന മനുഷ്യന്റെ ഈ മൂന്ന് അവസ്ഥകൾ, എന്നും നാം അനുഭവിക്കുന്നതായ ഈ മൂന്ന് അവസ്ഥകൾ, ഇതിലെല്ലാം തന്നെ ശിവശക്തി കലകൾ അന്തർലീനമാണ്. ഇനി യോഗികൾക്കും യോഗാവസ്ഥയിലും കലകളുണ്ട് എന്നും സമർത്ഥിക്കുന്നു. ഏതെല്ലാം? തുര്യാവസ്ഥ, നാലാമത്തെ അവസ്ഥ, യോഗികളുടെ അവസ്ഥ, സമാധിയിൽ, സമാധിക്ക് മുമ്പായി. വൈരാഗ്യം ജ മുമുക്ഷുത്വം സമാധർ വിമലം മന സദസത് വസ്തു നിർദ്ധാര. വിമലം മനഃ സമാധി, സമാധി, മനസ്സ് വിമലമാകുന്നു, അത്യന്തം പരിശുദ്ധമാകുന്നു. എങ്ങനെ? വൈരാഗ്യം കൊണ്ട്, തീവ്രമായ വൈരാഗ്യം, വിഷയങ്ങളിലുള്ളതായ വൈരാഗ്യം, വിഷയ ഉപഭോഗങ്ങളിലുള്ള വൈരാഗ്യം. മുമുക്ഷുത്വം പ്രധാനമാണത്, മോക്ഷ ഇച്ഛ, മുമുക്ഷുത്വം. സമാധിർ വിമലം മന, വിമലം മന, പരിശുദ്ധമായ മനസ്സ് എന്ന ആ സമാധി. ഇനിയോ അവിടെ നമുക്ക് പ്രകാശിക്കുന്നതായ, ആ സമാധി അവസ്ഥയിൽ പ്രകാശിക്കുന്നതായ സദസ വസ്തു നിർദ്ധാര,
സദ്വസ്തു അസദ്വസ്തു, സത്ത് ഏതാണ് അസത്ത് ഏതാണ് എന്ന് നിർണയിക്കുവാനുള്ളതായ ഒരു ശക്തി അവിടെ ലഭിക്കുന്നു. സദസദ് വസ്തു നിർധാരഹ തുര്യാവസ്ഥ കലായുമാ, ആ തുര്യാവസ്ഥയിലെ കലകളാണ്. ഇങ്ങനെ അനന്തമായ കലകൾ, നേരത്തെ പറഞ്ഞ വേദം, സ്മൃതി, പുരാണം, ശാസ്ത്രങ്ങൾ, ഇതിഹാസം, കാവ്യം, നാടകം, നൃത്തം, സംഗീതം, എല്ലാം സകല വിദ്യാസ്വരൂപങ്ങൾ എല്ലാം, ഇവയെല്ലാം തന്നെ കലകളാണ്. ആ കലകൾക്കെല്ലാം അധിഷ്ഠാനമായവയായതുകൊണ്ട് ശ്രീ പരമേശ്വരൻ, ശ്രീ പാർവതി പരമേശ്വരന്മാരെ നാം കലാ എന്ന് തന്നെ, ശിവശക്തി, ശിവകല, ശക്തികല എന്നും പറയും. കലാഭ്യാം ഭവ ശിവാഭ്യാം എന്ന് അന്വയിക്കുന്നു. ഇനി ചൂടാലങ്കൃത ശശികലാഭ്യാം, നേരത്തെ നാം പറഞ്ഞു നിഷ്കളനായ ശിവൻ, ആ നിഷ്കളനായ ശിവനിൽ നിന്നും തന്നിൽ നിന്ന് തന്നെ തൻ്റെ ശക്തിയെ പ്രത്യേകം ഒരു കലയായി അവതരിപ്പിക്കുമ്പോൾ അത് ശ്രീ പാർവതി. ആ ശിവശക്തി കലകളുടെ പ്രത്യേകതയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ആ നിഷ്കളം സകലമാകുമ്പോൾ, നിർഗുണം സഗുണമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ചൂടാലങ്കൃത ശശികലാഭ്യാം ഒരു രൂപം നാം നൽകുന്നു. നിഷ്കളമായ തത്വത്തിന് സഗുണമായ സകലമായ ഒരു രൂപം നൽകുന്നു. എന്താ രൂപം? ചൂടാലങ്കൃത ശശികലാഭ്യാം ശിവപാർവതിമാർക്ക് പ്രത്യേകതകൾ ഉണ്ടെങ്കിലും ധർമ്മം എന്ന് ചോദിച്ചാൽ, ചൂടാലങ്കൃത ശശികലാഭ്യാം ശിരസിൽ ചന്ദ്രകലയെ ഒരു അലങ്കാരമായി, ഒരു ഭൂഷണമായി അവർ അണിയുന്നു. രണ്ടുപേർക്കും ചന്ദ്രകലയാണ്. എല്ലാ സ്തോത്രങ്ങളിലും എല്ലാ സഹസ്രനാമങ്ങളിലും എല്ലാം തന്നെ ഈ ചന്ദ്രനെ ശിരസിൽ അണിയുന്നതായ ശിവൻ, ചന്ദ്രനെ ശിരസിൽ അണിയുന്നതായ ശ്രീ പാർവതി ദേവി എന്ന് വർണ്ണിച്ച്, വിസ്തരിച്ച് വർണ്ണിച്ചു കാണുന്നു. ചൂടാലങ്കൃത ശശികലാഭ്യാം. ഇനി നിജതപ ഫലാഭ്യാം. ഇപ്പോ നിഷ്കല ശിവൻ സകലമായ ശ്രീ പാർവതി പരമേശ്വരന്മാരായി മാറുമ്പോൾ, മാറുന്നു എന്ന് പറയുന്നത് താത്കാലികമാണ്, അത് വാസ്തവികമല്ല. നമുക്ക് വേണ്ടി ഭക്തന്മാരുടെ, സാധകന്മാരുടെ, അവരെ അനുഗ്രഹിക്കുന്നതിനായി അവരുടെ ഭക്തി, ആ ഭക്തിഭാവത്തോടുകൂടി അവരെ സമീപിക്കുന്നതിനായി ഉള്ളതായ ഒരു പ്രദർശനം. അപ്പോഴാണ് ആ പ്രദർശനത്തിൽ രണ്ടുപേരും വ്യത്യസ്തമായി നിൽക്കുമ്പോൾ, രണ്ടുപേർക്കും പൊതുവായ അനേകം ധർമ്മങ്ങളുണ്ട്, അത് പിന്നീട് ഇവിടെ തന്നെ വർണ്ണിച്ചു കാണുന്നു. അടുത്ത ശ്ലോകങ്ങളിലൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ചൂടാലങ്കൃത ശശികലാഭ്യാം, ചൂടാമണം, ചൂടാമണിയായി ചന്ദ്രനെ ശിരോരത്നമായി, ശിരോ അലങ്കാരമായി രണ്ടുപേരും അണിയുന്നു. എന്നിട്ടോ എങ്ങനെയാണ് നാം ഇവരെ സമീപിക്കേണ്ടത്? ഇവരെങ്ങനെയാണ്, ഇവരെങ്ങനെ പ്രത്യേകം രണ്ട് രൂപങ്ങളായി വർത്തിക്കുമ്പോഴും ഇവരെങ്ങനെ ഒന്നു ചേർന്ന് നിൽക്കുന്നു, അതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, നിജ തപ ഫലാഭ്യാം, പരസ്പരം തപസ് ചെയ്താണ് അവർ പ്രാപിച്ചത്. ശ്രീ പാർവതിയെ ഭാര്യയായി പ്രാപിക്കണമെന്ന് ശിവനും, ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിക്കണമെന്ന് ശ്രീ പാർവതിയും തപസ് ചെയ്തതായ അനേകം കഥകൾ പുരാണങ്ങളിലൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. കാളിദാസൻ കുമാരസംഭവത്തിൽ വളരെ മനോഹരമായി തപസ്സിനെയൊക്കെ വർണ്ണിക്കുക. നിജ തപ ഫലാഭ്യാം, പരസ്പര തപസ്സമ്പത് ഫലായുധ പരസ്പരവും പ്രപഞ്ച മാതാപിതരവും പ്രാഞ്ചവും ജായാപതി നുമഃ എന്നാണ് മഹാ ശൈവൻ, മഹാ അദ്വൈതി ശൈവൻ, മഹാപണ്ഡിതനായ അപ്പയ്യ ദീക്ഷിതർ പറയുന്നത്. പരസ്പര തപസ്സമ്പത് ഫലായുധ പരസ്പരവും,
ശിവൻ ചെയ്ത തപസ്സിന്റെ ഫലമായി ലഭിച്ച ശ്രീപാർവതി, ഭാര്യയായി ലഭിച്ച ശ്രീപാർവതി. ശ്രീപാർവതി അനുഷ്ഠിച്ച തപസ്സിന്റെ ഫലമായി ഭർത്താവായി ലഭിച്ച ശ്രീ പരമേശ്വരൻ. അങ്ങനെ പരസ്പര തപസ്സിന്റെ ഫലമായി പരസ്പരം അവർക്ക് ലഭിച്ചു. പരസ്പര തപസ്സമ്പത് ഫലായിത പരസ്പരവും പ്രപഞ്ച മാതാപിതരവും, പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളായ പ്രാഞ്ജവും ജായാപതി, ഏറ്റവും മൂത്തതായ ജായാപതി ദമ്പതികളാണ് അവർ. നുമഹ എന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പയദീക്ഷിത. ഒക്കെ ശങ്കരഭഗവത്പാദരുടെയും ഈ പുരാണങ്ങളിലും ശങ്കരഭഗവത്പാദരുടെ കീർത്തനങ്ങളിലും എല്ലാം ലഭിച്ചതായ ഈ ഒരു പ്രത്യേകത എല്ലാ കവികളും എല്ലാ ആചാര്യന്മാരും എല്ലാവരും തന്നെ അവരവരുടെ രീതിയിൽ അതിനെ അനുഭവിച്ചിട്ടുണ്ട്, അവർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇവിടെ ചൂടാലങ്കൃത ശശികലാഭ്യാം നിജ തപഃ ഫലാഭ്യാം, എന്തിനാണ് ഇവരിങ്ങനെ ഒരു പരസ്പര ഇങ്ങനെ വ്യത്യസ്ത രൂപങ്ങളായി അവർ പ്രദർശിപ്പിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഭക്തേഷു പ്രകടിത ഫലാഭ്യാം, അവരവരുടെ ഇഷ്ടാനുസരണം ദേവതയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, ഏകമായ വസ്തുവിന്റെ ഭിന്നമായ രൂപങ്ങളെ രൂപഭേദങ്ങളെ തിരഞ്ഞെടുത്ത് അവയെ ഭജിക്കുവാനുള്ളതായ സ്വാതന്ത്ര്യമാണ് സനാതനധർമ്മത്തിലുള്ളത്. ശിവൻ മാത്രമായി ആ തത്വത്തെ അനുസന്ധാനം ചെയ്യാം, വിഷ്ണുവായി ഭജിക്കാം, ശ്രീ പരമേശ്വരനെ പാർവതിയായി ഭജിക്കാം, മഹാഗണപതി സുബ്രഹ്മണ്യ ശ്രീ ശാസ്താവ് ഏത് രീതിയിലും. ഇപ്പോ ഈ നാനാദേവത്വം എന്ന് പറയുന്നത് അത് അവരവരുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. പല ചർച്ചകളും നടക്കുന്ന കാലഘട്ടമാണിത്. ഏകദേവതാവാദം, ബഹുദേവതാവാദം എന്നൊക്കെ പല രീതിയിലും പാശ്ചാത്യ മതങ്ങളുടെ സ്വാധീനത്തിൽ പാശ്ചാത്യ രീതിയിൽ വിദ്യാഭ്യാസം ലഭിച്ചവരായ പലരും ഈ ബഹുദേവതാവാദമാണ് പല രീതിയിലുമൊക്കെ സനാതനധർമ്മത്തിനെതിരെ ദൂഷണം പറയുന്നവരുണ്ട്. അവർ എല്ലാവരും മറന്നു പോകുന്നത് ഇവയെല്ലാം ഒന്നിന്റെ രൂപഭേദം അവസ്ഥാഭേദങ്ങൾ മാത്രമാണ്, ഏകമായ സത്തിന്റെ ബ്രഹ്മത്തിന്റെ അവസ്ഥാഭേദങ്ങൾ, അതും താത്കാലികമായ. നാം ഇവിടെ നിന്ന് കാണുമ്പോഴാണ് ഈ അവസ്ഥാഭേദങ്ങൾ ഉള്ളത്, അവിടെ ശുദ്ധമായ ഏകമായ തത്വം മാത്രമാണ്. ഇത് മറന്നുകൊണ്ട്, ഇത് മനസ്സിലാക്കിയോ മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ മനഃപൂർവമായോ സനാതനധർമ്മത്തിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും അവർ കൊണ്ടുവരുന്നു. ഇനി അത് മറ്റൊരു ഭാഗം, അതിലേക്ക് നാം ഇപ്പോൾ കൂടുതൽ ചെല്ലുന്നത്. സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പ്രകടിത ഫല ഭക്തേഷു പ്രകടിത ഫലാഭ്യാം, എല്ലാ ദേവതകളും ദേവന്മാരും അസുരന്മാരും മഹർഷിമാരും സിദ്ധന്മാരും യോഗികളും മനുഷ്യരും ഭക്തന്മാരെല്ലാവരും ഈ രണ്ട് തത്വങ്ങളെയും ഭജിക്കുന്നു, ആരാധിക്കുന്നു. ആ ആരാധനയുടെ ഫലമായി, ഭജനത്തിന്റെ ഫലമായി അവർക്ക് ഫലം ലഭിക്കുന്നു, ആ ഭജനത്തിന് അനുസരിച്ചുള്ള ഫലം നൽകുന്നു. അതാണ് ഭക്തേഷു പ്രകടിത ഫലാഭ്യാം. തന്നെ ഏകാഗ്രതയോടെ അനന്യമനസ്കനായി തന്നെ ഭജിക്കുന്നവർക്ക് ഫലം നൽകുന്നവരാണ് രണ്ടുപേരും, ദേവിയും ദേവനും, ശ്രീപാർവതിയും ശ്രീ പരമേശ്വരനും എന്ന് മനസ്സിലാക്കണം. അപ്പോ അവരവരുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഗൗരവമനുസരിച്ച് അവർക്ക് ഫലം നൽകുന്നു. പിന്നെയോ ശിവാഭ്യാം ഭവാഭ്യാം, അടുത്തത് ഇവർ ഭവാഭ്യാം ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം അല്ല ത്രിഭുവന ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം
സ്തോകം എന്ന് പറഞ്ഞാൽ അല്പം എന്നർത്ഥം. അസ്തോകം എന്ന് പറഞ്ഞാൽ അനൽപം, ഭൂയിഷ്ടം എന്നർത്ഥം. അളവറ്റത്, എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്തത്, അളക്കാൻ കഴിയാത്തത്, അതാണ് അസ്തോകം. അസ്തോക ത്രിഭുവന ശിവാഭ്യാം, ഈ ത്രിലോകത്തിനും, ത്രിലോകം എന്ന് പറഞ്ഞാൽ ഭൂഹു ഭുവഹ സുവഹ, അതാണ് ത്രിലോകം, മൂന്ന് ലോകങ്ങൾ, അല്ലെങ്കിൽ ഭൂമി സ്വർഗം പാതാളം നടക്കാം, അല്ലെങ്കിൽ ജാഗ്രത സ്വപ്നം സുഷുപ്തി എന്നീ അവസ്ഥകൾ, മൂന്ന് അവസ്ഥകൾ, ഇങ്ങനെയൊക്കെ അർത്ഥം പറയാം. ആ ത്രിഭുവനത്തിനും അസ്തോകമായ ഫലം നൽകുന്നവർ ശിവാഭ്യാം, അനൽപമായ അളവറ്റതായ മംഗളങ്ങൾ അരുളി ചെയ്യുന്നവരും. ഇനി ആനന്ദസ്ഫുരധന ഹൃദി പുനഃ ആനന്ദസ്ഫുരധനുഭവാഭ്യാം, ഹൃദി പുനഃ, ഹൃദയത്തിൽ അവർ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും നാം അവരെ ഹൃദയത്തിൽ നാം കാണുമ്പോൾ അവർ നൽകുന്നതായ ആനന്ദാനുഭവം, ആനന്ദസ്ഫുരധനുഭവാഭ്യാം, ആനന്ദസ്വരൂപമായി വർത്തിക്കുന്ന അനവധി ഭക്തന്മാരുടെ കഥകൾ, അനവധി അനവധി ഭക്തന്മാരുടെയും അതുപോലെ മഹർഷിമാരുടെയും ഒക്കെ കഥകൾ കൊണ്ട് നിറഞ്ഞതാണ് ദേവി ഭാഗവതം, ശിവപുരാണം, അല്ലെങ്കിൽ വിഷ്ണുപുരാണം. എവിടെ നോക്കിയാലും ഈ ഭക്തന്മാരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായ അവരുടെ ഇഷ്ടദേവതകൾ, ആ ഇഷ്ടദേവത സ്വരൂപമായി മാറുന്നതായ അവരുടെ ഹൃദയം, തന്മയമായി മാറുന്നതായ ഹൃദയം, അവിടെ അവർക്ക് ലഭിക്കുന്നതായ, സ്ഫുരിക്കുന്നതായ ആനന്ദം, ആനന്ദോ ബ്രഹ്മേതി വ്യജാനാത് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ആദ്യ ആനന്ദത്തെ ആദ്യം അനുഭവിക്കുന്നു, ഉണരുന്നു, ആദ്യം അനുഭവിക്കുന്നു, പിന്നീട് ആ ആനന്ദ സ്വരൂപമായി മാറുന്നു എന്നുള്ളതാണ് അദ്വൈതം. അങ്ങനെ ഹൃദി പുനർഭവാഭ്യാം ആനന്ദസ്ഫുരദനുഭവാഭ്യാം, ആനന്ദസ്ഫൂർത്തിയായി അനുഭവവേദ്യമാകുന്ന, ആനന്ദമായ അനുഭവ, ആനന്ദമായി അനുഭവവേദ്യമാകുന്നതായ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശിവ ആനന്ദം, ആനന്ദലഹരി രണ്ടും. ശിവ ആനന്ദം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരനെ എപ്പോഴും മനസ്സിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ ഒരു സാധകന്, ഒരു ഭക്തന് ലഭിക്കുന്നതായ ആനന്ദം, അതാണ് ശിവ ആനന്ദം. ആ ആനന്ദം ലഹരിയാകും, അത് തന്നെ തുടരെ തുടരെ അത് അനുഭവ വിഷയമാകുന്നു. അങ്ങനെ ഹൃദയത്തിൽ വീണ്ടും വീണ്ടും ഈ ശിവപാർവതി സ്വരൂപങ്ങൾ അനുസന്ധാന വിഷയമാകുമ്പോൾ സാധകന് ലഭിക്കുന്നതായ, ഒരു ഭക്തന് ലഭിക്കുന്നതായ ഹൃദയ ആനന്ദം, ആ ശിവ ആനന്ദം, അതിൻ്റെ ലഹരി എന്നാണ് അവരെ ആ ആനന്ദ സ്വരൂപരായി ആയിട്ടാണ് ഭഗവത്പാദർ ഇവിടെ വർണ്ണിക്കുന്നത്. അങ്ങനെ ഈ ശിവാഭ്യാം ഭവാഭ്യാം, ഭവശബ്ദം കൊണ്ട് അങ്ങനെ ആയിത്തീരുന്നവർ എന്ന അർത്ഥവും അർത്ഥമെടുക്കാം. ശിവാഭ്യാം എന്നുള്ളതിൻ്റെ വിശേഷണമായും ഭവശബ്ദത്തിനെയും എടുക്കാം. ഭവഹ ശിവഹ എന്ന് പറയാറുണ്ട്, ഭവാനി എന്നൊരു രൂപമുണ്ട്. ഭവാനിത്വം ദാസേ മൈ വിതര ദൃഷ്ടിം സകരുണാം എന്ന് വേറൊരു ലഹരി, സൗന്ദര്യ ലഹരിയിൽ ഭഗവത്പാദർ ദേവിയെ വർണ്ണിക്കുന്നുണ്ട് ഭവാനി എന്ന്. അങ്ങനെ സർവമംഗളസ്വരൂപരായ ശിവപാർവതിമാരുടെ സകല കലാപരിപൂർണരായ സമസ്ത വേദരാശിയും ആ വേദരാശിയിലൂടെ പ്രകടമാകുന്നതായ മറ്റ് വിദ്യാ കലാസ്വരൂപങ്ങളെല്ലാം ചേർന്ന് ആ നിൽക്കുന്നതായ, ഇനി ചൂടാലങ്കൃത ശശികലാഭ്യാം സഗുണരൂപത്തിൽ അവരുടെ ആ സഗുണ ശരീരത്തിൽ അവർ ശിരോഅലങ്കാരമായി ധരിക്കുന്നതായ ചന്ദ്രൻ, ഇതിനൊക്കെ പല അർത്ഥ തലങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ക്രമേണ നമുക്ക് ചിന്തിക്കാം.
നിജതപഃഫലാഭ്യാം. അങ്ങനെ അവർ താഴേക്ക് ഇറക്കി വരുമ്പോൾ ഭക്തന്മാരെ സാധകന്മാരെ അനുഗ്രഹിക്കുന്നതിനായി താഴേക്ക് ഇറങ്ങി വരുന്നതായ ആ തത്വം, ശിവ പാർവതി സ്വരൂപമായി താഴെ ഇറങ്ങി വരുന്നതായ ആ തത്വം നിജതപഃഫലാഭ്യാം ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നു. ഈ നാടകത്തിൽ ശിവൻ പാർവതിയെ പ്രാപിക്കണമെന്ന് തപസ് ചെയ്യുന്നു, പാർവതി ശിവനെ പ്രാപിക്കണമെന്നും തപസ് ചെയ്യുന്നു. തപസ്സിന്റെ ഫലമായി അവർ പരസ്പരം അവർക്ക് തപഃഫലം ഫലസ്വരൂപമായി അവർ തീരുന്നു. ഭക്തേഷു പ്രകടിതഫലാഭ്യാം, ഭക്തന്മാരിലാകട്ടെ അവർ വളരെ പ്രകടമായ ഫലം അവർ നൽകി അവരെ അനുഗ്രഹിക്കുന്നു. ശിവാഭ്യാം അസ്തോക ത്രിഭുവന ശിവാഭ്യാം, മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്നതായ, മൂന്ന് കാലത്തിലും മംഗളം നൽകുന്നതായ ശിവാഭ്യാം. ഇനി കൃതിപുനർഭവാഭ്യാം, ഹൃദയത്തിൽ വന്നു ഭവിക്കുമ്പോൾ വീണ്ടും വീണ്ടും അനുസന്ധാന വിഷയമാകുമ്പോൾ അവർ നൽകുന്നതായ ആനന്ദസ്ഫുരണം സ്ഫുരതനുഭവാഭ്യാം, ആ ആനന്ദസ്ഫുരണത്തിന്റെ അനുഭവ രൂപവും അവർ തന്നെയാണ്, അനുഭവം അവർ തന്നെയാണ്, ആ അനുഭവ സ്വരൂപം അവരാണ്, അനുഭവം നൽകുന്നവരും അവരാണ്. അങ്ങനെയുള്ള സാക്ഷാൽ ശ്രീ പരമേശ്വരന്മാർ അവർ രണ്ടുപേർക്കും നമസ്കാരം, എൻ്റെ ഈ നമസ്കാരം അവർക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശിവാനന്ദലഹരി എന്ന ഉത്കൃഷ്ടമായ ഈ ഭക്തി കാവ്യം, കാവ്യം എന്ന് പറയാനില്ല, ഈ സ്തോത്ര കാവ്യം ശങ്കരഭഗവത്പാദർ ആരംഭിക്കുകയാണ്. എങ്ങനെ പറഞ്ഞാലും കാവ്യമാണെന്ന് പറഞ്ഞാലും അതിന് ഒട്ടും ഔചിത്യക്കുറവില്ല. അങ്ങനെ ഈ ആദ്യത്തെ ശ്ലോകത്തിൽ ശിവപാർവതി സ്വരൂപമായ ആ തത്വത്തിനെ നമസ്കരിച്ചുകൊണ്ട് ഭഗവത്പാദർ തൻ്റെ ഈ ശിവാനന്ദലഹരി എന്ന ഈ സ്തോത്രം ആരംഭിക്കുകയാണ്. നമുക്ക് ഇന്നിപ്പോൾ ഈ ഒരു നേരത്തെ പറഞ്ഞ ആ ശ്ലോകം, യശിവോ നാമരൂപാഭ്യാം യാദേവി സർവമംഗള തയോഃ സംസ്മരണാത് പുംസാം സർവതോ ജയമംഗളം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സത്സംഗം നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം.